അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 1 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ ഭക്ത്യാദരപൂർവം ചൊല്ലി ഭഗവതിയുടെ പാദാരവിന്ദങ്ങളിൽ അക്ഷരപുഷ്പാഞ്ജലിയായി സമർപ്പിക്കുന്നു. അഥാ ചതുർത്ഥസ്കന്ധ ഷഷ്ഠോധ്യായ. വ്യാസ ഉവാച. പ്രഥമം തത്ര സംപ്രാപ്തോ വസന്തഃ പർവതോത്തമേ. പുഷ്പിതാ പാദപാ സർവേ ദ്വിരേഭാളി വിരാജിതാ. ആമ്രാശ്ച ബകുളാരമ്യാസ്തിലകാ കിംശുകാ ശുഭാ. സാലാസ്താലാസ്തമാലാശ്ച മധുകാ പുഷ്പിതാ ബഭൂവു. കോകിലാലാപാ വൃക്ഷാഗ്രേഷു മനോഹരാ. വല്യോപി പുഷ്പിതാ സർവാ ആലിലിംഗുർനഗോത്തമാൻ. പ്രാണിന സ്വാസു ഭാര്യാസു പ്രേമയുക്താ സ്മരാതുരാ. ബഭ്രുശ്ചാതിമത്താശ്ച ക്രീഡാസക്താ പരസ്പരം. വൗർമന്ദാ സുഗന്ധാശ്ച സുസ്പർശാ ദക്ഷിണാനില. ഇന്ദ്രിയാണി പ്രമാധീനി മുനീനാമപി ചാഭവൻ. രതിയുക്തസ്തതഃ കാമഃ പൂരയൻ പഞ്ചമാർഗണാൻ.
ചകാര ത്വരിതസ്തത്ര വാസം ബദരികാശ്രമേ രംഭാ തിലോത്തമാദ്യാശ്ചാഗത്വാ തത്ര പരാശ്രമേ ഗാനം ചക്രു സുഗീതജ്ഞാ സ്വരതാനസമന്വിതം തച്ഛ്രുത്വാ മധുരോദ്ഗീതം കോകിലാനാം ച കൂജിതം ഭ്രമരാളിവിരാവം ച പ്രബുദ്ധൗ തൗ മുനീശ്വരൗ ഋതുരാജമകാലേ തു ദൃഷ്ട്വാ തൗ പുഷ്പിതം വനം ജാതൗ ചിന്താപരൗ തത്ര നരനാരായണാവൃഷി കിമദ്യ ശിശിരാപായ സംവൃത സമയം വിനാ പ്രാണിനോ വിഹ്വലാ സർവേ ലക്ഷ്യത്തെ അതിസ്മരാതുരാ കാലധർമ്മ വിപര്യാസ കഥമദ്യ ദുരാസദ നരം നാരായണ പ്രാഹ വിസ്മയോദ്ഭുല്ലലോചന സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 4-ാമത്തെ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം മുതൽ 11-ാമത്തെ ശ്ലോകം വരെ ഇപ്പോൾ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ നതോന്നത വൃത്തത്തിൽ പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, വിശിഷ്ടമാം പർവതത്തിൽ വസന്തമണഞ്ഞ നേരം മരങ്ങൾ പൂത്തല്ലോ, വണ്ടിൻ നിര രമിച്ചു. തേന്മാവ് ഇലഞ്ഞി പ്ലാശമഞ്ചാടി നീർമാതളവും പൈനും പനയും ഈരിപ്പ സർവം പൂത്തല്ലോ. മാമരത്തിൻ കൊമ്പിലേറി കുയിലുകൾ പാട്ടുപാടി പൂത്തവള്ളി മരങ്ങളെ കെട്ടിപ്പിടിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പ്രാണികൾക്കു പത്നിമാരിൽ പ്രേമവും കാമവുമുണ്ടായി മത്തരായി പരസ്പരം ക്രീഡാസക്തരായി. സുഗന്ധിയാം തെക്കൻ കാറ്റ് സ്പർശസുഖം നൽകി മന്ദം മുനിമാരിൽ പോലും ഇന്ദ്രിയങ്ങൾ ചലിച്ചു. രതിക്കൊപ്പം കാമദേവൻ പഞ്ചശരങ്ങളോടെത്തി ബദരികാശ്രമത്തിനു ചാരേ വസിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മധുരമാം പാട്ട്
കുയിലിൻ്റെ ഗാനം വണ്ടുകൾ തൻ മുരളലും കേട്ടു മുനിമാരോ ഉണർന്നു. നല്ല പോലെ പാട്ടുപാടും രംഭയും തിലോത്തമയും പുണ്യാശ്രമത്തിങ്കലെത്തി പാടാൻ തുടങ്ങി. മധുരമാം പാട്ട് കുയിലിൻ്റെ ഗാനം വണ്ടുകൾ തൻ മുരളലും കേട്ടു മുനിമാരോ ഉണർന്നു. അകാലത്തിൽ വസന്തത്തിൽ പൂത്തുനിൽക്കും കാടു കണ്ടു. അവരോ അത്യധികം ചിന്താവിഷ്ടരായി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കാലം മുഴുമിപ്പിക്കാതെ ശിശിരം കടന്നുപോയി. പ്രാണികളോ ആകുലരും കാമാർത്തരും താൻ. മാറാത്ത കാലധർമ്മത്തിൻ മാറ്റമെന്തേ എന്നതോർത്തു നാരായണൻ നരനോടായി ഏവം പറഞ്ഞു. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെന്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ഞാൻ അംബികേ. അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജയിലൂടെ ദേവീ ഭാഗവതത്തെ അനുസ്മരിക്കുന്ന ഈ ദേവ്യുപാസന, ഈ ഭഗവത് സപര്യ ഇന്ന് 340 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഇന്ന് നാം ഒരു പുതിയ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. 6-ാമത്തെ അധ്യായം, 4-ാമത്തെ സ്കന്ധത്തിലെ 6-ാമത്തെ അധ്യായം. ഉർവശിയെ നരനാരായണന്മാർ സൃഷ്ടിക്കുന്നതായിട്ടുള്ള ആ ഭാഗം ആണ് ഇന്ന് നാം അനുസ്മരിക്കുന്നത്. നരനാരായണന്മാരുടെ തപസ് മുടക്കാനായി കാമനും വസന്തനും ഒക്കെ ചേർന്ന് ഗന്ധമാദന പർവ്വതത്തിലേക്ക് എത്തുന്ന രംഗത്തോടു കൂടിയിട്ടാണ് ഇവിടെ ഈ അധ്യായം ആരംഭിക്കുക. വേദവ്യാസം പറയുന്നു,
പ്രഥമം തത്ര സംപ്രാപ്തോ വസന്ത പർവതോത്തമേ പുഷ്പിതാ പാദപാ സർവേ ദ്വിരേഭാളി വിരാജിത. ആദ്യം തന്നെ കാമദേവന് ആ കാമം ഉണർത്താൻ വേണ്ടി ആദ്യം എന്തു പോയി? വസന്തൻ പോയി എന്നാണ്. ആ വസന്തൻ തുടങ്ങിയ ദേവന്മാര് ശ്രേഷ്ഠമായ പർവ്വതോത്തമേ, ഏറ്റവും ഉത്തമമായ പർവ്വതം ഗന്ധമാദന പർവ്വതത്തിൽ എത്തിയപ്പോ ആദ്യമായി വസന്താണ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്, അല്ലേ? പുഷ്പിതാ പാദപാ സർവേ, സകല മരങ്ങളും പൂത്തുലഞ്ഞു, അതിലൊക്കെ ദുരേഭാളി വിരാജിത, ദുരേഭങ്ങള് എന്ന് വെച്ചാൽ വണ്ടുകൾ, അതിൽ മുഴുവൻ ആർത്തുല്ലസിച്ചു ഈ പൂക്കളിലൊക്കെ, അതിലെ തേൻ കുടിക്കാനായിട്ട്. പിന്നെയോ ആമ്രാശ്ച ബകുളാ രമ്യാസ്തിലകാ കിംശുകാ ശുഭാ സാലാസ്താലാസ്തമാലാശ്ച മധുകാ പുഷ്പിതാ ബഭൂ. തേന്മാവ്, ആമ്രാശ്ച ബകുള ഇലഞ്ഞി, മഞ്ചാടിമരം, പ്ലാശ്, പൈൻ, പന, സാലം പന, നീർമാതളം, അതേപോലെ ഇരിപ്പ, ഇങ്ങനെ സകല മരങ്ങളും അവിടെ പൂത്ത് വിടർന്നു നിൽക്കുന്നു. പുഷ്പിതാ ബഭൂ. ബഭൂവു കോകിലാലാപ വൃക്ഷാഗ്രേഷു മനോഹര. ഈ പൂത്തു നിൽക്കുന്ന മരങ്ങളുടെ മുകളിൽ അവിടെ ആ മാമരക്കൊമ്പുകളിൽ ഇരുന്നു കൊണ്ട് കോകിലങ്ങൾ, കുയിലുകൾ നല്ല പോലെ പാട്ടുപാടാനായിട്ട് തുടങ്ങി. കൂജനം ചെയ്തു, പാട്ടുപാടി. വല്യോപി പുഷ്പിതാ സർവ ആലിലിംഗുർ നഗോത്തമാൻ. പൂവണിഞ്ഞ വല്ലികളൊക്കെ തന്നെ എന്ത് ചെയ്തു? ഈ മരങ്ങളെ ആലിംഗനം ചെയ്തു. എന്ന് വെച്ചാൽ മരത്തിലാണ് വള്ളി പടരുക, അല്ലേ? ആ വള്ളികൾ പടർന്നു പിടിച്ചു, അതിങ്ങനെ ചുറ്റി ചുറ്റി കയറിയപ്പോ ആലിംഗനം ചെയ്തതുപോലെയായി എന്നാണ് ഇവിടെ കവിഭാവന. പിന്നെ പ്രാണിന സ്വാസു ഭാര്യാസു പ്രേമയുക്ത സ്മരാതുര. സ്മരൻ ആ കാമനെ കൊണ്ട് ആതുരരായിട്ട് തീർന്നു, കാമാതുരരായി മാറി. ആര്? പ്രാണികൾ. അവരൊക്കെ, അതിപ്പോ പക്ഷിമൃഗാദികളും മനുഷ്യരും ഒക്കെ തന്നെ സ്വന്തം പത്നിമാരിൽ, അവരുടെ ഇണകളിൽ പ്രേമബദ്ധരായി, പ്രേമയുക്ത സ്മരാതുര, കാമാതുരരായിട്ട് തീർന്നു. ബഭ്രൂശ്ചാതിമത്താശ്ച ക്രീഡാസക്ത പരസ്പരം. അത്യന്തം മത്തരായി അവര് പരസ്പരം ക്രീഡാസക്തരായി തീർന്നു. അവരൊക്കെ അത്തരത്തിൽ വല്ലാത്ത മോഹമുള്ളവരായിട്ട് മാറി. വൗർമന്ദ സുഗന്ധാശ്ച സുസ്പർശ ദക്ഷിണാനില. ദക്ഷിണാനില എന്ന് വെച്ചാൽ തെക്കൻ കാറ്റ്. തെക്കൻ കാറ്റ് അങ്ങനെ മെല്ലെ സുഗന്ധവാഹിയായി, മന്ദ വൗർ വളരെ മന്ദമായി, മന്ദമാരുതൻ, അല്ലേ? മെല്ലെ വീശി. ഇന്ദ്രിയാണി പ്രമാധീനി മുനീനാമപി ചാഭവൻ. എന്തിന്? മുനിമാരുടെ പോലും ഇന്ദ്രിയങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ ഇളക്കമുണ്ടായി. ഇത്തരത്തിൽ കാമം ജനിപ്പിക്കുന്ന തരത്തിൽ അവിടുത്തെ ആ പരിസ്ഥിതി മാറിയപ്പോ എല്ലാവരുടെയും ആ ഉള്ളിൽ കാമം ഉണർന്നു തുടങ്ങി. രതിയുക്തസ്തതകാമ പൂരയൻ പഞ്ചമാർഗണാൻ. കാമദേവൻ രതീദേവിയോടുകൂടി തൻ്റെ ആ 5 അമ്പുകളും ആ സജ്ജമാക്കിക്കൊണ്ട് ചകാര ത്വരിതസ്തത്ര വാസം ബദരികാശ്രമേ. ഉടൻ തന്നെ ആ ബദരികാശ്രമത്തിൽ വന്ന് താവളമടിച്ചു, അവിടെ താമസമാക്കി കാമദേവൻ. കാമദേവന്റെ പത്നിയാണ് രതീദേവി, നമുക്കറിയാം. അപ്പൊ ആ രതീദേവി അതോടൊപ്പം തന്നെ 5 അമ്പുകളോട് കൂടിയിട്ടാണ്, പുഷ്പബാണങ്ങളാണ് കാമദേവന്റെ കയ്യിലുള്ളത്. കരിമ്പ് കൊണ്ടുണ്ടാക്കിയ വില്ല്, അതിന് തേനീച്ചകളാകുന്ന ആ ഞാൺ വലിച്ചു കെട്ടിയിരിക്കുന്നു. അരവിന്ദം, അശോകം, ചൂതം, മല്ലിക, നീലോൽപ്പലം എന്നിങ്ങനെയുള്ള 5 അമ്പുകൾ, ആ പുഷ്പബാണങ്ങൾ. ഇതുകൊണ്ടൊക്കെ എന്താ ഉണ്ടാവുക എന്നാ പറയാ? ഉന്മാദനം, അതേപോലെ ശോഷണം, താപനം, സമ്മോഹനം, സ്തംഭനം, അങ്ങനെയാണ് ഈ ഭാവങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പൊ ഈ 5 അമ്പുകളുമായിട്ടാണ് ബദരിയാശ്രമത്തിൽ വന്ന്, അല്ലെങ്കിൽ ഗന്ധമാദന പർവ്വതത്തിൽ വന്ന് തയ്യാറായത്.
രംഭാ തിലോത്തമാദ്യാശ്ച ഗത്വാ തത്ര വരാശ്രമേ ഗാനം ചക്രു സുഗീതജ്ഞ സ്വരതാനസമന്വിതം. സ്വരതാനാദികളോടുകൂടി നല്ല പോലെ പാട്ടുപാടുന്ന രംഭ, തിലോത്തമ തുടങ്ങിയ അപ്സരസ്സുകള് ആ വരാശ്രമേ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന പുണ്യം നിറഞ്ഞ ആശ്രമത്തിലെത്തി അവര് ഗാനം ചക്രു ഒരു പാട്ടുപാടാൻ തുടങ്ങി. സ്വരം, താനം തുടങ്ങിയതൊക്കെ സംഗീതത്തിന്റെ പല ശാഖകളാണ്. അപ്പൊ അവര് പാട്ടുപാടാൻ തുടങ്ങി. തച്ഛ്രുത്വാ മധുരോദ്ഗീതം, അവരുടെ മധുരതരമായ മനോജ്ഞമായ ഗീതം കേട്ടിട്ട്, പാട്ട് കേട്ടിട്ട്, കോകിലാനാം ച കൂജിതം, കോകിലങ്ങളുടെ, കുയിലുകളുടെ നല്ല മനോഹരമായിട്ടുള്ള കളകൂജനം, ഭ്രമരാളി വിരാവം ച, വണ്ടുകളുടെ മുരളല്, അവരിങ്ങനെ മൂളിക്കൊണ്ടിരിക്കണു ഒരു ശ്രുതി എന്നതുപോലെ, അതൊക്കെ കേട്ടിട്ട് അവര് ആ നരനാരായണന്മാർ സമാധിയിൽ നിന്ന് ഉണർന്നു. പ്രബുദ്ധാതൗ മുനീശ്വരവും, അവര് സമാധിയിൽ നിന്ന് ഉണർന്നു. അപ്പോ ഋതുരാജം അകാലേതു ദൃഷ്ടുവാതൗ പുഷ്പിതം വനം, അകാലത്തിൽ, ആ സമയത്ത് വസന്തത്തിന്റെ സമയമല്ല, എന്നിട്ടും ആ വസന്തം വന്നു കഴിഞ്ഞപ്പോ വനം പൂത്തുലഞ്ഞു നിൽക്കണ കണ്ടിട്ട് ജാതൗ ചിന്താപരൗ തത്ര നര നാരായണ ഋഷി, നരനാരായണ ഋഷികള് വല്ലാതെ അത്ഭുതപ്പെട്ടു. അവരാലോചിച്ചു ഇതെന്താണെന്ന്. കിമദ്യ ശിശിരാപായ സംവൃത സമയം വിന, ഈ സമയം തെറ്റിയ സമയത്ത്, കാലം മുഴുവിക്കാതെ എന്തുകൊണ്ടാണ് ശിശിരം പോയതും ഇപ്പോ ആ വസന്തം വന്നതും? പ്രാണിനോ വിഹ്വല സർവേ ലക്ഷ്യതയാതി സ്മരാതുര, പ്രാണികൾ മുഴുവൻ, ജീവികളൊക്കെ തന്നെ ആകുലരും കാമാർത്തരുമായി കാണപ്പെടുന്നു. കാലധർമ്മ വിപര്യാസ കഥമദ്യ ദുരാസത, മാറ്റം വരാത്ത ആ കാലം, ആ കാലത്തിന്റെ ധർമ്മം എന്താണിപ്പോ മാറി മറിഞ്ഞിരിക്കുന്നത്? നരം നാരായണം പ്രാഹ വിസ്മയോദ്ഭുല്ലലോചന, വിസ്മയം കൊണ്ട് വിടർന്ന ലോചനങ്ങളോടെ, കണ്ണുകളോടുകൂടി നാരായണൻ നരനോട് പറഞ്ഞു. ആ നാരായണൻ പറഞ്ഞ വാക്കുകളാണ് നമുക്കിനി നാളെ അനുസ്മരിക്കാനുള്ളത്. ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ അക്ഷരപുഷ്പാഞ്ജലിയായി ഈ വാക്കുകളെ സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ, ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു
അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.